ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു സാറ്റ്. സെൻറ് അഗസ്റ്റിൻ ട്യൂഷൻ സെൻറ്റർ മടത്തുംപടി. നമ്മൾ പഠിക്കാൻ പോകുന്ന സോളിഡ്സിലെ പാർട്ട് 5 ആണ്. എക്സസൈസ് 1 ക്വസ്റ്റ്യൻ നമ്പർ 4. ദ പെരിമീറ്റർ ഓഫ് ദ ബേസ് ഓഫ് സ്ക്വയർ പിരമിഡ് ഈസ് 40 സെന്റിമീറ്റേഴ്സ് ആൻഡ് ദ ടോട്ടൽ ലെങ്ത് ഓഫ് ഓൾ ഇറ്റ്സ് എഡ്ജസ് ഈസ് 92 സെന്റിമീറ്റേഴ്സ്. കാൽക്കുലേറ്റ്സ് ഇറ്റ്സ് സർഫസ് ഏരിയ. അതായത് നമുക്കിവിടെ ഒരു സ്ക്വയർ പിരമിഡ് തന്നിട്ടുണ്ട്. അതിൻ്റെ പെരിമീറ്റർ 40 സെന്റിമീറ്റർ ആണ്, ബേസിന്റെ പെരിമീറ്റർ. താഴെയുള്ള വശങ്ങളെല്ലാം കൂടി കൂട്ടുമ്പോൾ, അതായത് ഈ വശം പ്ലസ് ദിസ് പ്ലസ് ദിസ് പ്ലസ് ദിസ്, താഴെ ഒരു സമയതരമുണ്ട്. ആ വശങ്ങളെല്ലാം കൂട്ടുമ്പോൾ 40 സെന്റിമീറ്റർ ആണ്. അതായത് ഒരു വശം എ ആണെങ്കിൽ, സപ്പോസ് ഒരു വശം എ ആണെങ്കിൽ എത്ര എ ഉണ്ടാവും? നാല് എ ഉണ്ടാവും. ആ 4 എ ആണ് നമുക്ക് തന്നിരിക്കുന്ന എന്ത്, ഈ 40 എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം അതിൽ നിന്ന് നമുക്ക് എ കണ്ടുപിടിക്കാം. എ സമം എന്താണ്? 40 ÷ 4, ദാറ്റ് ഈസ് ഈക്വൽ ടു 10. ഓക്കെ, അപ്പോൾ എ കിട്ടി. ആൻഡ് ദ ടോട്ടൽ ലെങ്ത് ഓഫ് ഓൾ ഇറ്റ്സ് എഡ്ജസ് ഇസ് 92 സെന്റിമീറ്റേഴ്സ്. എല്ലാ എഡ്ജുകളും, എഡ്ജുകൾ എന്ന് പറഞ്ഞാൽ ഇതാണ് എഡ്ജ്. എഡ്ജ് 1, എഡ്ജ് 2, എഡ്ജ് 3, അതുപോലെ ഇവിടെ നിന്ന് ഒരു എഡ്ജ് ഉണ്ട്, എഡ്ജ് 4. ആ 4 എഡ്ജും കൂടി കൂട്ടുമ്പോൾ 92 സെന്റിമീറ്റർ ആണെങ്കിൽ ഒരെഡ്ജ് ഇ എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 4 എഡ്ജാണ് എന്ത്, 4 എഡ്ജാണ് 92. ഓക്കെ, അപ്പോൾ ഒരെഡ്ജ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അത് 92 ÷ 4. ഓക്കെ, സോ അതിൻ്റെ ആൻസർ 23 സെന്റിമീറ്റർ. ക്ലിയർ? എന്താണ് ചോദിച്ചേക്കണം? കാൽക്കുലേറ്റ് സർഫസ് ഏരിയ, ടോട്ടൽ സർഫസ് ഏരിയ കാണണം. ടോട്ടൽ സർഫസ് ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താ? ടോട്ടൽ സർഫസ് ഏരിയ ഇസ് ഈക്വൽ ടു ഫോർ എ സ്ക്വയർ പിരമിഡ് എ സ്ക്വയർ പ്ലസ് 2 AL. ഓക്കെ, ഇവിടെ എ ഉണ്ട്, നമുക്ക് ഹാപ്പിയാണ്, പക്ഷേ എൽ ഇല്ല. അപ്പോൾ എൽ എങ്ങനെ കാണും? എൽ കാണാനായിട്ട് എയും ഇയും മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പോൾ എയും ഇയും കണക്ട് ചെയ്യുന്ന എല്ലിൻ്റെ ഇക്വേഷൻ എന്താണെന്ന് നോക്കണം. അതിന് നമ്മൾ ഈ ഒരു ട്രയാങ്കിൾ എടുക്കണം. ഈ ഒരു ഫേസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടം വരെ എയുടെ പകുതിയാണ്, a/2 അല്ലേ. ആൻഡ് ദിസ് ഈസ് എന്താണ്? എൽ. ഇവിടെ എൽ ആണ്. അപ്പോൾ ഈ സാധനം എന്താണ്? ഇ ആണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇ എന്ന് പറഞ്ഞാൽ ഹൈപ്പോട്ടനസ് ആണ്. അപ്പോൾ നമുക്ക് ഇക്വേഷൻ അറിയാം. ഇക്വേഷൻ ഇങ്ങനെയാണ്, ഇ സ്ക്വയർ ഇസ് ഈക്വൽ ടു, നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ അത് പറഞ്ഞാണ് ഇക്വേഷൻ, എൽ സ്ക്വയർ പ്ലസ് a/2 ഹോൾ സ്ക്വയർ. ക്ലിയർ? ഓക്കെ, ദെൻ ഇതിനകത്ത് നമുക്ക് എൽ സ്ക്വയർ ആണ്. എൽ സ്ക്വയർ ഇസ് ഈക്വൽ ടു എന്തായിരിക്കും? ഈ a/2 ഹോൾ സ്ക്വയർ ഇപ്പോഴത്തേക്ക് എടുക്കണം, ദാറ്റ് ഈസ് ഇ സ്ക്വയർ മൈനസ് a/2 ഹോൾ സ്ക്വയർ. ക്ലിയർ? സോ എൽ സ്ക്വയർ ഇസ് ഈക്വൽ ടു ഇ സ്ക്വയർ. വാട്ട് ഈസ് ഇ സ്ക്വയർ? വാട്ട് ഈസ് ഇ? 23 സ്ക്വയർ മൈനസ് a/2. എ എന്ന് പറഞ്ഞാൽ 40 ആണ്, എന്ന് പറഞ്ഞാൽ 10 ആണ്. ഈ 10 പകുതി എന്ന് പറഞ്ഞാൽ 5 സ്ക്വയർ. ക്ലിയർ? സോ എൽ സ്ക്വയർ ഇസ് ഈക്വൽ ടു 23 സ്ക്വയർ. വാട്ട് ഈസ് 23 സ്ക്വയർ? നമുക്കറിയില്ല, നമുക്ക് കണ്ടുപിടിക്കാം. 23 സ്ക്വയർ, 23 സ്ക്വയർ കാണണം, അതായത് 23 × 23 ചെയ്യണം. ഓക്കെ, ഒരു ഒരു ഇരട്ടസംഖ്യയുടെ സ്ക്വയർ കാണണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക. ഇതിൻ്റെ സ്ക്വയർ ഇവിടെ എഴുതുക 9, ഈ ആദ്യത്തെ സംഖ്യയുടെ സ്ക്വയർ ഇവിടെ എഴുതുക 4. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ഒരു രണ്ട് വരി ഇടാം. അതായത് ആദ്യത്തെ സംഖ്യയുടെ സ്കോർ ഇവിടെ എഴുതി സാറ്, അവസാനത്തെ സംഖ്യയുടെ സ്കോർ ഇവിടെ എഴുതി. ഇനി ഇത് രണ്ടും കൂടി ഗുണിക്കുക, അപ്പം 6 കിട്ടും. അതിൻ്റെ ഡബിൾ എടുക്കുക, 12, അത് സെൻറ്ററിൽ എഴുതാം. എന്നിട്ട് ഈ 9 ഒന്നും കൂടി എടുത്ത് എഴുതാം, ഈ 2 ഇപ്പുറത്ത് ചേർത്ത് എഴുതാം, ഈ 1 ചേർക്കുക. സോ 5 5 2 9. ഇങ്ങനെയാണ് സ്കോർ കാണുന്ന എളുപ്പമാറും. അപ്പോൾ 529 മൈനസ് 5 സ്കോർ എത്രയാണ്? 25. ഓക്കെ, അങ്ങനെ എൽ സ്ക്വയർ കിട്ടി. അപ്പോൾ എൽ എന്തായിരിക്കും? അപ്പോൾ ഇതിന് കുറയ്ക്കുമ്പോൾ 524 കിട്ടും. 504 കിട്ടും, സോറി, 504. ദിസ് ഈസ് 504. ഓക്കെ, അതാണ് എൽ സ്ക്വയർ. നമുക്ക് വേണ്ടത് എൽ സ്ക്വയർ അല്ല, നമുക്ക് വേണ്ടത് എന്താണ്? എൽ ആണ്. സോ എൽ ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് 504. ഇവിടെയാണ് പ്രശ്നം. 504 റൂട്ട് നമുക്ക് എന്താണ് കാണാനായിട്ട് പറ്റുന്നില്ല. ബട്ട് നമുക്കൊന്നറിയാം, 529 എന്ന് പറഞ്ഞാൽ 23 റൂട്ടാണ്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനൊരു സാഹചര്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് അതിൻ്റെ റൂട്ട് അറിയില്ല. നമുക്ക് ആകെ അറിയാവുന്നത് 23 റൂട്ട് അറിയാം.
ഇരുപത്തിമൂന്നിൻ്റെ റൂട്ട് എന്ന് പറഞ്ഞാൽ 529. ഓക്കെ, നമുക്ക് വന്നിരിക്കുന്ന ഉത്തരം എന്ന് പറയുന്നത് ഇപ്പോൾ തന്നിരിക്കുന്ന ഉത്തരം 504 ആണ്. 504 അതിൻ്റെ റൂട്ടാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ 23-ൻ്റെ 529 ആണെങ്കിൽ ഒരു കാരണവശാലും 504-ൻ്റെ 23 കഴിഞ്ഞു പോകില്ല, കാരണം 23-ൻ്റെ 529 ആണ്. പിന്നെ 23-ന് മുന്നേ ഉള്ളത് 22 ആണ്. 22-ൻ്റെ നമുക്ക് കണ്ടു നോക്കാം. 22-ൻ്റെ ഇതുപോലെ രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്യാം. ഇതിൻ്റെ സ്ക്വയർ ഇവിടെ എഴുതാം 4, ഇതിൻ്റെ സ്ക്വയർ ഇപ്പുറത്ത് എഴുതാം 4. ഈ സ്പ്ലിറ്റ് ചെയ്തതിൻ്റെ നടുവിലായിട്ട് ഇത് രണ്ടും കൂടി കൂടിച്ചിട്ട് അതിൻ്റെ ഇരട്ടി എഴുതാം 8. അപ്പോൾ 484 ആണ് എന്ത് 22-ൻ്റെ സ്ക്വയർ. അപ്പോൾ 22-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 484. ഓക്കെ, 23-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 529. അപ്പോൾ ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ ആണ് ഈ 504 വന്ന് കിടക്കുന്നത്. അതിൻ്റെ ആരുടെ സ്ക്വയർ ആണ് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ 22-നും 23-നും ഇടയിൽ നമുക്കൊരു ആവറേജ് 22.5 എടുക്കാം ഇൻ ബിറ്റ്വീൻ, എടുത്ത് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ 22.5 ഇൻറ്റു എന്താണ് 22.5 ആണ് ഗുണിച്ച് നോക്കുക. 525 ശിഷ്ടം 2, 2 10 2 12 2 ശിഷ്ടം 1, 2 10 1 11, 2 10 0 ശിഷ്ടം 1, 2 4 1 5, 2 4 പിന്നെ 2 10 0 ശിഷ്ടം 1, 2 4 1 5, 2 4. സോ ദ ആൻസർ ഈസ് 5 2 6. 4 5 10 0 ശിഷ്ടം 1 ഈസ് 506. 506 നമുക്ക് വേണ്ടത് 504 ആണ്. അപ്പോൾ 22.5 അല്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, 22.5നേക്കാളും കുറവ് കൂടുതലല്ല, അപ്പോൾ ഒരു പോയിന്റ് കുറയ്ക്കാം. 22.4 ഇട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, 22.4 ഇൻറ്റു 22.4 4 ശിഷ്ടം 1, 4 8 1 9, 4 2 8, 4 2 8, 2 4 2 4, 4 2 8, 2 4 4. സോ 6, 9 8 17 7 ശിഷ്ടം 1, 8 1 9, 9 8 17 21 1 ശിഷ്ടം 1, 5 4 9. നമ്മൾ കണക്ക് തെറ്റി നോക്കണം. 4 16 ശിഷ്ടം 1, 4 2 8 1 9, 4 2 8, 4 2 8, 2 4, 2 4. ഓക്കെ, 4 2 8. ഓക്കെ, 2 4 2 4. ഓക്കെ, 6 ഇറക്കി എഴുതി. 9 8 17 ശിഷ്ടം 1, 8 1 9, 18 17, 17 3 21 1 ശിഷ്ടം 2 ആണ് ഇവിടെ. ഓക്കെ, 4 2 6, 6 4 10 0 0 ശിഷ്ടം 1. ഹിയർ ഇറ്റ് ഈസ് 501.76. അപ്പോൾ 22.4 അല്ല, 22.5 അല്ല, അതിൻ്റെ ഇടയിലാണ്. അപ്പോൾ നമുക്ക് 22.4 തന്നെ എടുക്കാം, കുറഞ്ഞതെടുക്കാം. എന്തായാലും കൂടണ്ട, 5 എടുത്തു കഴിഞ്ഞാൽ 6 വരും ഇവിടെ, കണ്ടോ. നമുക്ക് വേണ്ടത് 4 ആണ്. സോ അപ്രോക്സിമേറ്റ്ലി 22.4 നമുക്ക് ഇതിൻ്റെ ആൻസറായിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ആൻസർ എന്ത് എഴുതാം, റൂട്ട് ഓഫ് 504 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 22.4. ഓക്കെ, 22.4, 22.4. ദിസ് ഈസ് എൽ, എൽ മാത്രമായിട്ടേ ഉള്ളൂ. നമുക്ക് എന്ത് കണ്ടുപിടിക്കണം, ടോട്ടൽ സർഫസ് ഏരിയ കണ്ടുപിടിക്കണം. ആ എൽ കാണാനാണ് നമ്മൾ ഇത്രയും ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് എൽ ടോട്ടൽ സർഫസ് ഏരിയ കാണാം. ടോട്ടൽ സർഫസ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ സർഫസ് ഏരിയ ഈസ് ഈക്വൽ ടു എ സ്ക്വയർ പ്ലസ് 2 AL. ഹിയർ നമുക്കറിയാം എ എ എത്രയായിരുന്നു, എ എന്ന് പറഞ്ഞാൽ 10. സോ 10 സ്ക്വയർ പ്ലസ് 2 ഇൻറ്റു 10 ഇൻറ്റു, വാട്ട് ഈസ് എൽ, എൽ നമുക്കിവിടെ കിട്ടിയത് 22.4. ഓക്കെ, സോ ദിസ് ഈസ് ഈക്വൽ ടു 100 പ്ലസ് ഈ 10-ഉം 22.4 കൂടി ഗുണിക്കുമ്പോൾ 224 കിട്ടും. സോ 2 ഇൻറ്റു 224. സോ ദിസ് ഈസ് ഈക്വൽ ടു 100 പ്ലസ് ഇതെല്ലാം കൂടി ഗുണിക്കുമ്പോൾ 844 ഈക്വൽ ടു 548 സെൻറ്റിമീറ്റർ സ്ക്വയർ. ഓക്കെ, ക്ലിയർ.
Thank you. Please subscribe to our YouTube channel.